ബ്രോ വീണു. കാടായി അവര് പിടിക്കും. കൃഷി സ്ഥലം തന്നെ ആവണം. അതാണ് 900 കണ്ടിന്ന് പേര് വന്നത്. ചേട്ടൻ പറഞ്ഞത് വെച്ച് നോക്കുമ്പോ എന്തോ ഹെവി സംഭവം ഉണ്ടോ മുകളിൽ പോയി നോക്കട്ടെ ഫ്രണ്ട്സ്. അപ്പോൾ പുതിയ വീഡിയോ. നമ്മളിപ്പോൾ ഇതിലുള്ളത് വയനാട്ടിൽ 3-ാമത്തെ ദിവസം തന്നെ സൂചിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകണ വഴിയിലാന്ന് തോന്നുന്നു. ഇപ്പോൾ ഉള്ളത് ഗ്ലാസ് ബ്രിഡ്ജിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ജീപ്പിൽ പോകണം. നമ്മുടെ വണ്ടിയിൽ പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മളിത് ജീപ്പും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇതാ ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതിൻ്റെ മുകളിലേക്കുള്ള പോക്കും കാര്യങ്ങളൊക്കെ കാണണ്ട. സ്കിപ്പ് ചെയ്തിട്ടാ. അവിടെ ഒരാൾക്ക് ടിക്കറ്റിന് 200 രൂപയാണ്. ഒരാൾക്ക് ടിക്കറ്റിന് അവിടെ 200 രൂപ കേട്ടോ. അതിന് പുറമെ നമുക്ക് ജീപ്പിൽ ഇവിടുന്ന് അവിടെ വരെ പോകാനായിട്ട് 1500 രൂപ. ചേട്ടാ ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്? 6 കിലോമീറ്റർ പറയാം. 6 കിലോമീറ്റർ ഉണ്ടല്ലേ? കുഴപ്പമില്ല. 6 കിലോമീറ്റർ സാധാ വണ്ടി പോകില്ല. സാധാ വണ്ടി പോകില്ലല്ലേ? അപ്പോൾ 6 കിലോമീറ്റർ നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ കറക്റ്റ് പേരുന്നുണ്ടാ? കറക്റ്റ് പേര് 900 കണ്ടി. ഇതാണ് 900 കണ്ടി. വെറുതെയല്ല. നമ്മുടെ കുറെ വ്ലോഗിലൊക്കെ നമ്മൾ കണ്ടിട്ടാ 900 കണ്ടി ഓഫ് റോഡ് ട്രക്കിങ്. അപ്പൊ എനിക്ക് തെറ്റ് പറ്റിയതാണ്, വേറെ ഒന്നല്ല. എന്തായാലും ഇന്ന് 900 കണ്ടി കയറിയിട്ടുള്ള കാര്യമുള്ളൂ. ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറുമ്പോ കാണാം. എന്റെ ഗോപ്ര ആയതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ താടിക്ക് പോയേനെ. വായ തുറന്നിരിക്കാൻ പറ്റില്ല. വെള്ളം കഴിഞ്ഞാൽ പല്ലു പോയി. ബൈക്കിൽ പിള്ളേര് വരണി. നമുക്ക് ബൈക്ക് ഹിമാലയ ഉണ്ടെങ്കിൽ പൂശാം. GS ഇല്ലേ? പിന്നെന്താ കുഴപ്പം? പിള്ളേരായിട്ട് നല്ല സാധനം ഉണ്ട്. എന്നിട്ട് വരാനായിട്ട് മടി. ഞാൻ ഇതില് ഫിറോസ്ഖാനെ കുറ്റം പറയില്ല. ഞാൻ വേറൊരാളെ പറയുള്ളൂ. ഫിറോ ഞാനാണ് മടി കാണിക്കണല്ലേ ഫിറോസ്ഖാ? അതാണ് ഗൈസ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹെവി തന്നെയാണ്. ഈ ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫോറസ്റ്റിന്റെ സ്ഥലം 900 ഏക്കർ ഉണ്ടെന്ന് പറയണേ. പ്രൈവറ്റ് 900 ഏക്കർ. എന്റെ പൊന്നോ ഹെവി. കയ്യൊന്നും പുറത്തിടാനായിട്ടേ തോന്നുന്നില്ല ചേട്ടാ. പൊളി സാധനം. ആഹാ വേറെ മൂട്. ഗൈസ് അവനൊന്നും പറ്റിയിട്ടില്ല. യാതൊന്നും മേടിക്കണ്ട. ചെന്നിട്ട് ആ സാധനങ്ങളൊക്കെ എടുത്ത് റെഡിയാക്കി കൊടുത്ത് അവനെ സൈഡാക്കി നിർത്തിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ യാത്ര തുടർന്നു. വെള്ളമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ അങ്ങനെ പിടിച്ചെടുത്ത ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. കരിപ്പാപ്പറമ്പിൽ ഫാമിലിയില്ലേ? കരിപ്പാപ്പറമ്പിൽ ഫാമിലി പറഞ്ഞാൽ കോട്ടയംകാരുടെ. ഇവിടെ ഇപ്പോ ഗവൺമെന്റ് പിടിച്ചെടുത്തു. കൃഷി ചെയ്തില്ലെങ്കിൽ ഗവൺമെന്റ് എടുക്കും. അമ്മോ നല്ല പരിപാടിയാണല്ലോ.
കാടായാലും അവർ പിടിക്കാം. കാടായ അവർ പിടിക്കും. കൃഷി സ്ഥലം തന്നെ ആവണം. കൃഷി സ്ഥലം തന്നെ ആയിരിക്കണം. അതാണ് 900 കണ്ടി പേര് വന്നത്. അതെ, 900 കണ്ടി പറഞ്ഞാൽ 900 ഏക്കർ സ്ഥലമാണ്. 900 ഏക്കർ സ്ഥലം എന്ന് പറഞ്ഞാൽ ഹാരിസൺ മലയാളത്തിന്റെ കയ്യിലുണ്ടായിരുന്നതാണ്. ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെ അവരെ കയ്യിലുണ്ടായിരുന്നതാണ്. അപ്പൊ അവര് ഇത് പിന്നെ തേയില കൃഷി ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇവരിത് ഒഴിവാക്കി. അപ്പൊ അവരെ കമ്പനി വക്കീലുണ്ടായിരുന്നു, കോട്ടയംകാരൻ കാഞ്ഞിരപ്പള്ളി. അയാളെ ഒരു ചെറിയ വിലക്ക് ഈ 900 ഏക്കർ വിലക്ക് വാങ്ങി. എന്നിട്ട് അവര് ആ സ്ഥലം പിന്നെ അവരെ കുടുംബങ്ങൾക്കൊക്കെ ഒരു 50 ഏക്കർ 100 ഏക്കർ 25 ഏക്കർ കൊടുത്തിട്ട് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഏലകൃഷി 70 കാലഘട്ടത്തിൽ. ആ കാലത്ത് അവർ കൃഷി ചെയ്തിട്ട് ഇവിടെ ഭയങ്കര ഡെവലപ്പായി. അവര് ഭയങ്കര പൈസക്കാരായി. കാരണം എന്താ വെച്ചാൽ അന്ന് ഏലത്തിന് വില 1000-ന്റെ മേലെയാണ്. തൊഴിലാളിയുടെ കൂലി 10 രൂപയാണ്. 10 രൂപ. അപ്പൊ അവർക്ക് ഭയങ്കര ഡെവലപ്പായി. അങ്ങനെ അവരെ മക്കളെല്ലാം അടുത്ത തലമുറ മക്കളെല്ലാം പഠിച്ച് ഭയങ്കര വിദ്യാഭ്യാസമായി. എല്ലാവരും വിദേശങ്ങളിലായി. അങ്ങനെ അവരെ മക്കൾക്കൊന്നും കൂടെ വരാതെ ആയി കഴിഞ്ഞപ്പോൾ ഇത് കാടായി കഴിഞ്ഞപ്പോൾ ഒരു 500 ഏക്കർ ഇപ്പോൾ ഗവൺമെന്റ് പിടിച്ചു പോയി. 500 ഏക്കർ ഗവൺമെന്റ് എടുത്തു. 400 ഏക്കർ കൂടി ഉണ്ട്. അത് പിന്നെ അവര് പല ആൾക്കും വിറ്റിട്ട് അവരാരും ഇപ്പൊ നിലവിൽ ഇവിടെ ഇല്ല. അപ്പൊ ഇത് വെറുതെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലം ഇപ്പോൾ ഒരു 100 ഏക്കർ നമ്മളെ പൈസ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ബിഗ് ബസാറിന്റെ ഓണർ വാങ്ങിയത്. ബിഗ് ബസാറിന്റെ ഓണർ അയാള് ഇത് എല്ലാവർക്കും കുറച്ച് 10 ഏക്കർ 20 ഏക്കറായി ലീസിന് കൊടുത്തിട്ടുണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ റിസോർട്ടുകൾ വന്നിട്ടുണ്ടല്ലേ. നൈസ് വഴിട്ടാ. ഇവിടെ കുറച്ച് വൃത്തിയുള്ള വഴിട്ടല്ലേ, കാണാൻ ഭംഗിയുള്ള വഴി. ഇത് കുറച്ച് നന്നായിണ്ട്. കുറച്ച് നമ്മള് വന്ന റോഡ് പക്ക ഒരു ജാതി വൃത്തികെട്ട റോഡ്. അതാണ് സംഭവം ചേട്ടാ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ചോദിക്കാനും പറയാൻ ആരുമില്ല ഈ റോഡില്, ഈ വഴിയില്. ഈ വഴി എന്ന് പറഞ്ഞാൽ 2000-ൽ നമ്മളെ പിന്നെ ജയലളിതന്റെ ഒരു ബിനാമി വന്നിട്ട് പറയുന്നത് സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു 2000. അവരാണ് ഈ റോഡ് കോൺക്രീറ്റ് ചെയ്തത്. നേരെ കമ്പിയിട്ട് ചെയ്ത്. അന്ന് അവർക്ക് ചെലവ് 75 ലക്ഷം രൂപ. 7 കിലോമീറ്റർ അവർ ചെയ്തു. 7.5 കിലോമീറ്റർ ചെയ്തു. അപ്പൊ അതിനിടക്ക് കുറച്ച് റോഡ് ഫോറസ്റ്റാണ്. ഇതാണ് സംഭവം. മണടിച്ചത് വണ്ടി വന്നു പിന്നാടി എടുക്കണു. വെറുതെ അല്ല ഈ ചേട്ടൻ ബൈക്കുകാരന്റെ ഭാഗത്താണ്. അപ്പോ തെറ്റി വണ്ടി വന്നപ്പോ കുറിഞ്ചത്. പക്ഷെ അത് ബൈക്കുകാരനെ അറിയില്ലായിരുന്നു. അവനറിയില്ല പാവം പെഞ്ചു കുളന്റെ. പിള്ളേരൊന്നും ഒരു മൈൻഡില്ലേ, വെറുതെ ഒരു പൊളി പോയി. ഇപ്പൊ നമ്മുടെ ജീപ്പ് കയറി പോണ 4 വീൽ ഡ്രൈവിലാണ് കേട്ടോ. ഇവിടെ 4 വീൽ ഡ്രൈവ് ഇട്ടില്ലെങ്കിൽ കയറില്ല. നിങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റും. ചെറിയൊരു കയറ്റം. അമ്മച്ചി തിരിച്ചു വന്നാച്ചേ. എന്താ തൊണ്ടയിലല്ല ഗുണ്ടിருக்கு. இந்த மாதிரி வழியில போகும்போது மண்டைக்குள்ள எல்லாம் ஒண்ணுமே கிடையாது. ചെറുതായിട്ടൊന്നും ഭയന്ന് വിറച്ചാച്ച്. ഇത് നന്നായിണ്ട്. ഇത് സൂപ്പറായിട്ടുണ്ട് കേട്ടാ ഈ വഴി. അങ്ങനെ ഈ റോഡ് അവര് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം 1 കിലോമീറ്റർ ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെ ചെയ്തു. അപ്പോൾ നമ്മളെ പ്രകൃതി സ്നേഹികളും നമ്മളെ ചാനലുകാരും എല്ലാവരും കൂടി വന്നിട്ട് വനത്തിനുള്ളിലൂടെ കോൺക്രീറ്റ് റോഡ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒത്താശയോടുകൂടി പണിതു. ആ ഒരു ഡയലോഗിൽ ആ ഭാഗം അവരുടെ തിരുവനന്തപുരത്ത് ഭയങ്കര പ്രഷറായി ഇവിടുത്തെ റേഞ്ച് ഓഫീസർക്കും DFO ഒക്കെ ആ 1 കിലോമീറ്റർ ദൂരം അവർ അടിച്ചു പൊട്ടിച്ചാണ്. അടിച്ചു പൊട്ടിച്ചിട്ട് അവരെന്ത് ചെയ്ത് അയാൾക്ക് ആ ഭാഗം അയാളെ വിറ്റു. അല്ല നിങ്ങളെ ജയലളിതന്റെ ബിനാമി വിറ്റു. അതിനുശേഷമാണ് ഈ പൈസ വാങ്ങിയത്. ഇവിടെ നിർത്തിയാ ഇനി പോവോ? ചാർജ് കേട്ടോ കലക്കാവുണ്ട്.
ഗൈസ് അപ്പോൾ ഇവിടെ എത്തി. പൊളി പൊളി എന്ന് പറഞ്ഞാൽ പൊളി, ഒരു രക്ഷയില്ലാത്ത റോഡ് ഇഷ്ടാ. ഇതിലെങ്ങി ഇപ്പൊ സാധാ വണ്ടി കൊണ്ട് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. അതിന് മുകളിൽ ഗ്ലാസ് ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഒന്ന് കയറി കാണാം നമുക്ക്. നമ്മൾ വന്ന വണ്ടി എന്ന് പറഞ്ഞാൽ താറ് CRD ആയിട്ടാ, 4 വീൽ ഡ്രൈവാണ് വണ്ടി. ഇതാ ഇതിലാണ് നമ്മൾ ഇങ്ങോട്ട് കയറി വന്നത്. സിമ്പിൾ ജീപ്പ്, പിന്നെ ടയറും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. സിമ്പിൾ ടയറും കാര്യങ്ങളും ഈ സാധനം കയറി വരുന്ന ടയറുള്ളൂ, ഒന്നല്ല. ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ പക്ക ഡ്രൈവിങ്. പിന്നെ ഇവർ സ്ഥിരമായിട്ട് വന്ന് കാര്യങ്ങളൊക്കെ ഒരു സെറ്റായി, വഴിയും കാര്യങ്ങളൊക്കെ മനപ്പാടായി. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലത്തെ സാധനങ്ങളൊക്കെ സ്റ്റാർട്ടിങ് ആയി. ഇതാ ഇവിടെ നിറച്ച് ഊഞ്ഞാല്, ഊഞ്ഞാലോട് ഊഞ്ഞാല്. ഇത് ഊഞ്ഞാലല്ല, ഇതുമ്മ കൂടെ നടക്കണം നമ്മൾ. വൺ ടാസ്ക് പരിപാടി നന്നാവുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ വിട്ടമ്പൊക്കെ പറക്കാൻ പോയിരിക്കണവൻ. ഞാൻ വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള സെറ്റ് ചെയ്യാം. ഇന്ന് ഞാൻ ഒന്ന് കലക്കൊന്ന് അമ്പ് വിട്ടിട്ട്. ഗൈസ്, ഇവിടുത്തെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആർച്ചറിയും കാര്യങ്ങളുണ്ട്, ഗൺ ഷൂട്ട് ഉണ്ട്. പിന്നെ ഇവിടെ അടിയിൽ മറ്റേ കിളികളെ കാണാനുള്ള സെറ്റപ്പ്, പിന്നെ അവിടെ ക്രിക്കറ്റ് കളിക്കാനുള്ളൊരു ചെറിയൊരു നെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ മറ്റേ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഒരു ഞാനൊക്കെ പെട്ടെന്ന് വെച്ചാൽ പതുക്കെ ബാലൻസ് ചെയ്ത് നടക്കുന്ന ഒരു സംഭവം, റോപ്പ് ബാലൻസ്, അങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് ഇനി മുകളിലേക്കുള്ളത് ഗ്ലാസ് ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ. ഇതിന് ഉള്ളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് 200 രൂപയാണ് ടിക്കറ്റിൻ്റെ റേറ്റും കാര്യങ്ങളും തന്നെ. ഈ വക സംഭവങ്ങൾക്കൊന്നും നമ്മൾ വേറെ പൈസയും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. ആ 200 രൂപ ഇതിലെല്ലാം ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും മുകളിൽ പോയിട്ട് ഗ്ലാസ് ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അമ്പയത്തിൽ ഞാൻ പൊളിച്ചു, സെൻട്രൽ ആ മഞ്ഞലക്കി അതിലാണ് വാ എന്നുള്ള സൗണ്ട് വന്നത്. ഇവിടെ വേറൊരു സാധനം ഇട്ടാ നോക്കിയാൽ ഏറുമാടം, അതിൻ്റെ മുകളിലൊന്ന് പോയി നോക്കിയാലോ നമുക്ക്, പൊളിയായിരിക്കും ഗൈസ്. ഇതിവിടെയുള്ള ഒരു വാച്ച് ടവറാണ്, അതായത് ട്രീ ടോപ്പ് എന്നാണ് പറയണത്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കയറാം. ട്രീ ടോപ്പിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ ഒരു രക്ഷയില്ലല്ലേ. ഏകദേശം വയനാട് മൊത്തം കാണാൻ പോകുന്നുണ്ട്. അടിപൊളിയായിട്ടാ. സൂപ്പർ. ഫിറോസ്ക മാറണ ഇല്ല, സെറ്റ് നല്ല വഴിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നൈസായിട്ടാ, പിക്കൊക്കെ എടുക്കാനായിട്ട് പറ്റിയ സ്ഥലം. ഗൈസ്, അപ്പോൾ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. സംഭവം ജാതി റേഞ്ച് സാധനമായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ചെറിയൊരു പേടിയുണ്ട് കേട്ടോ, ഗ്ലാസ് ആണേ. അയ്യോ കോട്ടമത്ത ചൈനയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അതുപോലെ അത്ര ലെങ്ത് അല്ല എന്നുള്ള. പക്ഷെ എന്നാലും കുറച്ചും കൂടെ നടന്നു വരുമ്പോൾ ഇതിൻ്റെ അടിയിലേക്ക് നോക്കുമ്പോൾ നല്ല താഴ്ചയുണ്ടേ, ശരിക്കും കിളി പോവും. കഴിഞ്ഞാ ആടാ അതെ വരുന്നു, നീ പറഞ്ഞപ്പോ വരാണ്. അല്ല നൈസൂരാട്ടല്ലേ, എന്താ അറിഞ്ഞോണ്ടല്ലോ, മനഃപൂർവ്വം അല്ലേന്നല്ലേ. ഇനിയിപ്പോൾ നമുക്ക് താഴ്ത്തിക്ക് ഇറങ്ങാട്ടാ. നമ്മുടെ ജീപ്പും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ചേട്ടൻ മാരക ഡ്രൈവിങ്. അപ്പോൾ വളരെ നന്ദി, അടിപൊളി ഡ്രൈവ്, ഒരു രക്ഷയില്ല, ഭയങ്കര എക്സ്പീരിയൻസ്, അടിപൊളിയുണ്ട്, രസമുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്പോൺസർ ചെയ്ത് ഹലോ ട്രാവൽസ് തൃശ്ശൂരാണ്. ട്രാവൽസിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഈ വക പരിപാടികൾ, അഡ്വഞ്ചർ എന്ത് കേസ് ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ നമ്മുടെ ട്രാവൽസിനെ കോൺടാക്ട് ചെയ്യാൻ മതി. നമ്മൾ ആ കാണിക്കുന്ന കോട്ടേജിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നമ്മൾ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ തരും. പുറമെ കിട്ടുന്ന ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.